നമസ്കാരം. നമ്മുടെ തൊട്ടയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ സ്ഥിതി അതീവ ദയനീയമാണ് എന്ന് നമ്മൾ പത്രവാർത്തകളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞതാണല്ലോ. കുറച്ച് ദിവസമായി അവിടെ അങ്ങനെ തുടങ്ങിയിട്ട്. 1 കിലോ ഗോതമ്പ് പൊടിക്ക് 3000 രൂപ വരെ വന്നിരിക്കുന്നു. പെട്രോളിൻ്റെ വിലയൊക്കെ ആണെങ്കിൽ പറയാനില്ല. കറണ്ട് എപ്പോഴും ലഭ്യമല്ല. ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് ഓടുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ചില ട്രോളുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ 2016 നോട്ട് നിരോധിച്ചപ്പോൾ യഥാർത്ഥത്തിൽ പണി കിട്ടിയത് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി തകർന്ന് തരിപ്പണമായത് പാകിസ്ഥാനാണ് എന്ന്. അത് ഒരുപക്ഷെ അത് വെറും ഒരു ട്രോൾ മാത്രമായിരിക്കില്ല, അതിൽ ചില സത്യങ്ങളും കൂടെ കണ്ടേക്കാം. എന്നാൽ പാകിസ്ഥാൻ മാത്രമാണോ തകർന്നത്? ഇന്ത്യയുടെ 500-ൻ്റെയും 1000-ൻ്റെയും നോട്ട് നിരോധിച്ചപ്പോൾ തകർന്നത് പാകിസ്ഥാൻ മാത്രമല്ല എന്ന് ശരിക്കും ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തകർന്നത് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന എത്ര സമ്പത്തുണ്ടോ അതിലും കൂടുതൽ പണം, ലിക്വിഡ് മണിയായിട്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്നു. പക്ഷേ അത് കിടന്നത് സഹകരണ ബാങ്കുകളാണ്. നോട്ട് നിരോധനം വന്നു കഴിഞ്ഞപ്പോൾ അവർക്കത് മാറ്റാമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ റിസർവ് ബാങ്ക് സമ്മതിച്ചില്ല, സഹകരണ ബാങ്കിൽ കൂടി അവർ കയറി പിടിമുറുക്കി. അങ്ങനെ വന്നപ്പോൾ അവരുടെ പണം, കണക്കുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കോടിക്കണക്കിന് പണം ഉപയോഗമില്ലാതെ പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് പറയാനുള്ള കാരണം, മുൻപും ഇവിടെ ഈ കേരളത്തിൽ ഇടത് സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾ ഇങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഓരോ തസ്തികകൾ ഉണ്ടാക്കി പാർട്ടിക്കാരെ അവിടെ തിരികെ കയറ്റി നാട്ടിലില്ലാത്ത അത്രയും വലിയ തുക ശമ്പളവും കൊടുത്തിരുത്തി അതിൻ്റെ 50% പാർട്ടിക്ക് ലെവിയും മേടിച്ചു. അങ്ങനെയൊരു സംഗതി ഇവരുടെ മുൻകാലങ്ങളിൽ ഇല്ലായിരുന്നു. അതായത് ഇവിടെ VS ഭരിച്ചിട്ടുണ്ട്, നയനാര് ഭരിച്ചിട്ടുണ്ട്, നയനാര് തന്നെ എത്രയോ തവണ ഭരിച്ചിട്ടുണ്ട്, ഇടതുപക്ഷം EMS ഭരിച്ചിട്ടുണ്ട്, അങ്ങനെ നിരവധി തവണ ഇടതുപക്ഷം ഇവിടെ ഭരിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊന്നും നമ്മൾ ഇത് കണ്ടിട്ടില്ല. MP മാരുണ്ട് എങ്കിലും കേരളത്തിനൊരു ഡൽഹിയിലൊരു പ്രതിനിധിയായിട്ട് ഒരാളെ കൊണ്ടു നിർത്തുക, അയാൾക്ക് 10 സ്റ്റാഫ് വേറെ, അവർക്കെല്ലാം പെരുത്ത ശമ്പളം, അതിൽ നിന്ന് 50% പാർട്ടിക്ക് ലെവി, ഒരു പണിയുമില്ലാതെ യുവജന കമ്മീഷൻ അധ്യക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തിയെ പിടിച്ചെടുക്കുക, പിന്നെ മുഖ്യമന്ത്രിക്ക് 12 ഉപദേശകർ. ഇനി ഇവിടെ എന്തെങ്കിലും കേസ് വന്നാൽ അത് ഇവിടെയുള്ള വക്കീലന്മാരെ കൊണ്ടല്ല വാദിപ്പിക്കുന്നത്, അതിനെല്ലാം ഉപദേശത്തിന് വേണ്ടിയിട്ട്, നിയമ ഉപദേശത്തിന് വേണ്ടിയിട്ട് മുന്തിയ വക്കീലന്മാർ, ആ വക്കീലന്മാർക്ക് വേണമെങ്കിൽ 1 കോടി രൂപ വരെ ഫീസായിട്ട് വാങ്ങാം അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ, പിന്നെ ഒരാവശ്യത്തിനും അനാവശ്യത്തിനും ഇവിടെയുള്ള ജുഡീഷ്യൽ കമ്മീഷനുകൾ, അതിനുള്ള ചെലവ് അതിന് തന്നെ 6.5 കോടിക്ക് മുകളിലാണ്. ഇതിൽ നിന്നെല്ലാം ഒപ്പിക്കുന്ന കമ്മീഷനുകൾ, പാർട്ടിക്ക് പോകുന്ന ഫണ്ടുകൾ, ഇതെല്ലാം നമ്മൾ കാണാൻ തുടങ്ങിയത് ഈ 2016 ശേഷമാണ്. 2016 കഴിഞ്ഞിട്ടുള്ള കാലയളവ് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും ഉടായ്പ് പരിപാടികൾ നടത്തി CPM കാശ് കളക്ട് ചെയ്യുന്നത് ഇത്തരം വഴികളിലൂടെ നടന്നത് ഈ 2016 ശേഷമാണ്. അതിനു മുമ്പുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അതിന് ശ്രമിച്ചിരുന്നില്ല. ശ്രമിച്ചിരുന്നു എങ്കിൽ കൂടിയും ഇതിൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ലായിരുന്നു. അപ്പോൾ 2016 ശേഷം ഏത് വിധേനയും പണം ഇവർക്ക് സംഭരിക്കേണ്ടി വന്നു എങ്കിൽ അതിനർത്ഥം 2016 നോട്ട് നിരോധനം ഇവർക്കും പണി കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് നിൽക്കക്കളി ഇല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ ചെയ്യുന്നതാവാം. അവരിപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് 5 വർഷം ഭരണത്തിലില്ല എങ്കിൽ, ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നുവെങ്കിൽ ത്രിപുരയിലെ പോലെയോ ബംഗാളിലെ പോലെയോ പാർട്ടി ഇല്ലാതായി പോവാൻ പാടില്ല, അതിന് പണം വേണം. അവരുടെ ഈ പണമുണ്ടായിരുന്നു, പക്ഷേ നോട്ട് നിരോധനമാണ് അതിനെല്ലാം തകർത്തത്. ഇപ്പോഴും അവരുടെ ഈ സ്വത്തായിട്ട്, ഭൂസ്വത്തായിട്ടും സ്ഥാപനങ്ങളായിട്ടും ഒക്കെ ഉണ്ട് അവർക്ക്. പക്ഷേ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന ലിക്വിഡ് മണി അത് ആർക്കും ഉപകാരമില്ലാതായിപ്പോയി. ഈ നോട്ട് നിരോധനം വന്നില്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്കറിയാമോ, കരുവന്നൂർ സഹകരണ ബാങ്കിലെ ആ പ്രതിസന്ധി പോലും ഉണ്ടാവില്ലായിരുന്നു. അവർക്ക് മറ്റ് ബാങ്കുകളിൽ കിടക്കുന്ന കണക്കില്ലാത്ത പണം എടുത്ത് മറിച്ച് അതവർക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഇവിടെ പറ്റിയില്ല. അപ്പോൾ അവർക്ക് ആ പാർട്ടി നിലനിൽക്കണമെങ്കിൽ ആ പാർട്ടിയിൽ ലോക്കൽ കമ്മിറ്റി മുതൽ അങ്ങ് പോളിറ്റ് ബ്യൂറോ വരെയുള്ള പണിയില്ലാത്തവന്മാർക്കും പണിയുള്ളതുമായിട്ടുള്ള എല്ലാത്തിനെയും തീറ്റി പോറ്റണമെങ്കിൽ ഏത് വിധേനയും പണം അവർക്ക് സംഭരിച്ചേ പറ്റൂ. ഈ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ബക്കറ്റും കൊണ്ടിറങ്ങിയാൽ കിട്ടുന്ന പണത്തിന് ഒരു പരിധിയുണ്ട്. രസീത് കുറ്റിയും കൊണ്ടിറങ്ങിയാൽ കിട്ടുന്ന പണത്തിനൊരു പരിധിയുണ്ട്. ഒരുപക്ഷേ
യൂസഫ് അലിയോ അല്ലെങ്കിൽ രവി പിള്ളയൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്തേക്കാം, മറ്റാർക്ക് പറ്റും അതുപോലെ കൊടുക്കാൻ? മറ്റുള്ളതെല്ലാം ചെറുകിട കച്ചവടക്കാരും വ്യവസായികളുമാണ്. ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഉള്ള പോലെ വാമ്പൻ വ്യവസായികളൊന്നുമില്ല. ചെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പിന്നെ ആരാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാ? ആരെങ്കിലും കൊടുക്കുമോ? ഇവിടെ ആരെങ്കിലും വ്യവസായത്തിന് വന്നിട്ടുണ്ടോ? വന്നെങ്കിലല്ലേ അവരുടെ നിന്ന് പിടിച്ചു മേടിക്കാൻ പറ്റൂ. ഉള്ളതൊക്കെ ചെറുകിടക്കാരാ. ഉണ്ടായിരുന്ന ഒരു സാബുവിനെ ഓടിക്കുകയും ചെയ്തു കിറ്റക്സിനെ. അയാൾ 10 പൈസ കൊടുക്കുമോ? കിട്ടാൻ മാർഗമില്ല. അങ്ങനെ വരുമ്പോൾ സർക്കാരിൽ നിന്ന് തന്നെ, ഖജനാവിൽ നിന്ന് തന്നെ എങ്ങനെ ഊറ്റാം എന്ന് ഗഹനമായി ചിന്തിച്ചതിന് ശേഷം അവർ കണ്ടെത്തിയ മാർഗമാണിത്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇന്ത്യയിൽ നോട്ട് നിരോധനം നടത്തിയപ്പോൾ പണി കിട്ടിയത് പാകിസ്ഥാന് മാത്രമല്ല ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടിയാണെന്ന്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.